പ്രായമാകുന്തോറും നമ്മുടെ കേൾവിയുടെ തീവ്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മുടെ ചെവിയുടെ പ്രായം എത്രയാണെന്നറിയാമോ? ഇല്ലെങ്കിൽ ഇനിയുള്ള ശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. ഹെഡ്ഫോൺ വെച്ചതിന് ശേഷം ഏതൊക്കെ ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നു എന്ന് മനസ്സിലാക്കുക. 8000 ഹെർട്സ് ഫ്രീക്വൻസി ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾവിക്ക് കോട്ടം തട്ടിയിട്ടില്ല എന്നും നിങ്ങൾ ജീവനോടെ ഉണ്ടെന്നും മനസ്സിലാക്കാം. ഇനി ഉയർന്ന ഫ്രീക്വൻസി പരീക്ഷിക്കാം. ഇവയിൽ എത്ര ഫ്രീക്വൻസി വരെ നിങ്ങൾക്ക് കേൾക്കാം? എല്ലാ ഫ്രീക്വൻസിയും കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ 20 വയസ്സിൽ താഴെയുള്ള ഒരാളായിരിക്കും. പേടിക്കേണ്ട, അധികം നാളിത് നിലനിൽക്കുവാൻ സാധ്യതയില്ല. കരൾ, ത്വക്ക് എന്നിവയെ പോലെ പുനരുജ്ജീവിക്കുവാൻ സാധിക്കുന്നതല്ല ചെവിയിലെ ഹിയറിംഗ് സ്പെക്ട്രം. നമ്മുടെ ചെവിക്കുള്ളിൽ ആയിരക്കണക്കിന് ചെറിയ ഹെയർ സെല്ലുകളുണ്ട്. ഈ ഹെയർ സെല്ലുകളാണ് വിവിധ ഫ്രീക്വൻസികളിലുള്ള ശബ്ദത്തെ പിടിച്ചെടുത്ത് മസ്തിഷ്കത്തിലേക്ക് അയക്കുന്നത്. പ്രായമാകുന്തോറും തുടർച്ചയായുള്ള ശബ്ദങ്ങളും അമിത ശബ്ദങ്ങളും ഈ സെല്ലുകളെ നശിപ്പിക്കും. അമിത ഫ്രീക്വൻസി പിടിച്ചെടുക്കുന്ന ഹെയർ സെല്ലുകളാണ് ചെവിയിൽ ആദ്യം നശിച്ചു തുടങ്ങുക. അതുകൊണ്ടാണ് 20 വയസ്സ് കഴിഞ്ഞവർക്ക് ഉയർന്ന ഫ്രീക്വൻസി പിടിച്ചെടുക്കുവാൻ പറ്റാത്തതും ഉയർന്ന പിച്ചിലുള്ള കൊതുകിന്റെ മൂളലും മറ്റും പ്രായമായവർക്ക് കേൾക്കാത്തതും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ കൗതുകരമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. സീ യു ഓൾ നെക്സ്റ്റ് ടൈം.